ഹായ് ഗായ്സ്, നമ്മളിന്ന് പെരുവേലിച്ചാൽ പുഞ്ചയിൽ വള്ളത്തിലൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തുഴയാൻ അറിയാത്തൊരു തുഴക്കാരനെ കൊണ്ടാണ് വള്ളം തുഴയാൻ അറിയാത്ത തുഴക്കാരനാണ് നമ്മളെ കൊണ്ട് പോകുന്നത്. നിലയില്ല വെള്ളത്തിലൂടെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പൊക്കോണ്ടിരിക്കുകയാണ്. തലങ്ങും വേങ്ങും. ഇടത്തോട്ട് തുഴഞ്ഞു കഴിഞ്ഞാൽ വലത്തോട്ടാണ് വെള്ളം പോകുന്നത്. തൊട്ടടുത്ത് വെള്ളമാണ്, തൊട്ടില്ല എന്നുള്ള രീതിയിലാണ് വെള്ളം. വള്ളത്തിന് കണ്ട അയ്യോ, നിലയില്ല വെള്ളമാണ്. ഞങ്ങൾ വൈബ് പിടിച്ച് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. വൈകുന്നേര സമയം ഞങ്ങൾ വൈബ് അടിക്കുകയാണ്. വെള്ളം നല്ലതായി കാറ്റ് പിടിക്കുന്നു, നല്ല രീതിയിൽ. പുള്ളി അടിച്ച് സെറ്റായിട്ടിരിക്കുകയായിരുന്നു. വള്ളത്തിൻ്റെ ഓണർ ഒരു നല്ലൊരു മനുഷ്യനാണ്. പുള്ളി അങ്ങിരുന്ന് നമുക്ക് ഇന്ന് വള്ളം കൊണ്ട് തരാമെന്ന് പറഞ്ഞിട്ട് പുള്ളി നമ്മളിന്ന് വള്ളം കൊണ്ടുവന്ന് ഞങ്ങൾക്ക് ഫ്രീ ആയിട്ട് തുഴയാൻ തന്നു. സ്വന്തം വള്ളം 10-30,000 രൂപ വിലയുള്ള വള്ളം ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്വന്തം ഇഷ്ടത്തിന് തുഴയാൻ വേണ്ടി തന്നേക്കാണ്. ഞങ്ങളുടെ ഊണും തുഴയറിയാത്ത തുഴച്ചിലുകാരൻ ആദ്യമായിട്ട് വള്ളം തുഴയാണ്. എല്ലാം കൃഷി ചെയ്യുന്ന പാടങ്ങളാണ്. വെള്ളം കയറി കിടക്കുന്നോണ്ട് ഇങ്ങനെ കിടക്കുന്നത്. അടിപൊളി. എങ്ങോട്ടെന്നില്ലാത്ത യാത്രയിലാണ് ഞങ്ങൾ. നീ എവിടെ ഇരുന്ന് തുഴയാതടാ? നമ്മൾ പുലിമേൽ നിന്നും ചൊനക്കരയിലോട്ടല്ലല്ലോ പോകുന്നത്. ചൊനക്കരയിലോട്ട് പോകണമെന്നുള്ള ആഗ്രഹത്തിൽ തുഴഞ്ഞോണ്ടിരിക്കുകയാണ്. മിക്കവാറും ഞങ്ങൾ പുലിമേൽ തന്നെ എത്തുമെന്നാണ് വിചാരിക്കുന്നത്. ആ കാണുന്നതാണ് ചൊനക്കര. ഇവിടാണ് ഞങ്ങളുടെ പുലിമേൽ. ഓട്ടെ വീട് വണ്ടി ചൊനക്കരയ്ക്ക്. പുള്ളി അവിടെ കാര്യം പറയാൻ ആൾക്കാരുണ്ട്. പുള്ളി അടിച്ച് സെറ്റായിട്ട് വന്നിരിക്കുക. പുള്ളിക്ക് കാര്യം പറയാൻ അവിടെ ആൾക്കാരുണ്ട്. പുള്ളി മുത്താണ്. 5 പേര് കയറുന്ന വെള്ളമാന്നൊക്കെയാ പറഞ്ഞത്. ഞങ്ങൾ 3 പേര് കയറിയപ്പോഴത്തേക്കിന് വെള്ളം പോടെ കിടന്ന് ഒരാളുടെ കയറുന്നു. നോക്കൊണ്ടിരിക്കുന്നത് ഇവിടെ ചാലുണ്ട്. ചാലിന്റെ വണ്ടയ്ക്ക് ഇടയ്ക്കാണ്. എന്താണ് ഇങ്ങനെ കറങ്ങുന്നത് വെള്ളം? വൈബാണ് കേട്ടോ, വൈബ് സ്ഥലമാണ്. ഇന്നത്തെ ബാലൻസ് വെച്ചാൽ ഇന്നലെ തുടങ്ങി. ഞങ്ങളുടെ നാട് എത്ര മനോഹര സുന്ദരമായ ഞങ്ങളുടെ നാട്. എത്ര സുന്ദരമായ പരുന്നു പോന്നു ഗൈസ്. അങ്ങേ കര പോട്ടെ, അക്കരെ പോട്ടെ. ഇവിടെ നമ്മൾ വന്നിട്ടുണ്ടല്ലോ. ഇതില്ലാത്തപ്പോ, വെള്ളം ഇല്ലാത്തപ്പോ വന്നിട്ടുണ്ട്. ഞാൻ വന്നിട്ടുണ്ട് ഇവിടെ. ഞാൻ വന്നിട്ടുണ്ട് ഇവിടെ എല്ലാം. എടാ ഞാൻ ഇവിടെ മീനെ പിടിക്കാൻ ജാലി വന്നിട്ടുണ്ടോ? ഇങ്ങോട്ടുണ്ടാ ജാലി? വെള്ളം കയറി കിടക്കുന്നുണ്ടൊന്നും മനസ്സിലാകുന്നില്ല. തുഴച്ചിലുകാരൻ ക്ഷീണിച്ചെന്നാ പറയുന്നത്. തുഴച്ചിലുകാരൻ ക്ഷീണിച്ചു. 4 തുഴ കഴിഞ്ഞപ്പോഴത്തേക്കിന് ക്ഷീണിച്ചത്. എന്താണ് ഗൈസ് ഇത്? 4 തുഴ കഴിഞ്ഞപ്പോഴത്തേക്കിന് ക്ഷീണിച്ചത്. 90 കിലോ ഉള്ള ഒരു തടിപാട്. 30 കിലോ ഉള്ള 30 15 കൊല്ലം മുമ്പ് 30 കിലോ. അവനും തുഴഞ്ഞ് സഹായിക്കും ഒരു സൈഡിൽ ഇരുന്ന്. ഇത്തരം വെള്ളം വേണം. 3 പേരൊക്കെ പോകുന്ന വെള്ളം വേണം. ഗതി തെറ്റിക്കാടാ വെള്ളത്തിന്റെ. ആയുധം വെച്ചുള്ള കളിയാ. അടുത്തെന്ത് ഇവിടെ ഏതാണ്ട് കമ്പോ കുറ്റിയോ ഏതാണ്ട് കമ്പൊക്കെ കിടക്ക് നിൽക്കുന്നു. അതോ പായല? ആയിക്കോട്ടെ ഗൈസ്, ഞാൻ പങ്കായം കൈമാറിയിരിക്കുകയാണ്. ആരും പേടിക്കണ്ട. കഴിഞ്ഞോ
പടമൊന്നും ഇല്ല, ഞാൻ പോണോടത് ഇവിടെ പേടിച്ച് വരണ്ടായിരിക്കുന്നു. ഗൈസ് ഞങ്ങൾ തിരിച്ചു പോവാണ് ഗൈസ്. വള്ളത്തിന്റെ ടെക്നോളജി കണ്ടോ? തുഴയാൻ അറിയാത്തവനെയൊക്കെ ഇവന് എന്താ കാണിക്കുവാണ് ഇത്. പോട്ടാക്കോട്ട് വണ്ടി കൊണ്ടാക്കോട്ട്. ഞങ്ങൾ ചനക്കര എത്തി. എന്താ പറയാ, എങ്ങോട്ടാ? കര മാറിപ്പോയി കര അങ്ങോട്ട്. ഇതെങ്ങോട്ട്? ഇത് കറങ്ങുന്ന കിടന്ന് ഞെട്. ഇവന് തുഴയാൻ അറിയത്തില്ല. ഇവന് ഈ മണ്ട തുഴ അറിയാന്ന് പറഞ്ഞ് മേടിച്ചു. അതുകൊണ്ട് ഞങ്ങളുടെ പ്രോ തുഴച്ചിലുകാരൻ വീണ്ടും മേടിച്ചു. തുഴച്ചിലുകാരൻ വീണ്ടും തുഴ കൈമാറ്റം സ്വീകരിച്ചു. പെട്ടെന്ന് വിട്, വണ്ടി പറപ്പിച്ചു വിട് അങ്ങോട്ട്. തിരിച്ചു പോട്ട്. പോട്ടാ, പറക്കട്ടെ വണ്ടി. ഗായ്സ് പെട്ടു ഗായ്സ്. ഞങ്ങളിവിടെ കിടന്ന് വട്ടം കറങ്ങിക്കൊണ്ടിരിക്കുക. അതേ ഈ തുഴച്ചിലുകാരൻ ഞങ്ങളിട്ട് വട്ടം കറക്കുന്നു. ഇവിടെ അങ്ങോട്ട് പോകേണ്ട വള്ളമാ. ഞങ്ങൾ കറങ്ങി വീണ്ടും ഇങ്ങോട്ട് വരുന്നത്. എന്താണ് ഗൈസ്? തിരിഞ്ഞ് കുറച്ചു പേരെ മുന്നോട്ട് പോയി കഴിയുമ്പോഴായിരിക്കും ഇയാള് വീണ്ടും തിരിച്ച്. ഇങ്ങോട്ട് വന്ന അത്ര സ്പീഡില്ലല്ലോ അങ്ങോട്ട് പോവാൻ. എനിക്ക് വയ്യ, അതുകൊണ്ടായി കൈ മാറിയത് ക്ഷീണിച്ചോണ്ട്. അയ്യോ, അന്നേരമാണെങ്കിൽ അവനാണെങ്കിൽ ഇത് വീണ്ടും കറങ്ങുന്നു. വീണ്ടും കറങ്ങുന്നത് ഗൈസ്. അങ്ങോട്ട് തിരിയത്തില്ല, ഇങ്ങനെ തിരിയുന്നു. അയ്യോ, നേരെ പോന്ന്. ഓട്ടങ്ങോട്ട് കറങ്ങുന്നത്. വള്ളം കിടന്ന് ഇങ്ങനെ 2 വട്ടം 8 എടുത്തു. എട്ടായി വള്ളം ഇപ്പൊ. പോട്ടെ അങ്ങോട്ട് പോട്ടെ. നമുക്ക് ആ ചാല് പിടിച്ചു പോവാം. പോകുന്നുണ്ട്. 8 പോലെ പോവാം. പാമ്പ് പോകുന്ന പോലെ വള്ളം പോകുന്നു. നമ്മള് വന്ന വഴി കണ്ട ഇങ്ങനെ. ഗൈസ്, ഞങ്ങൾ പാമ്പ് പോലെയാണ് പൊക്കോണ്ടിരിക്കുന്നത്. ഈ തുഴച്ചിലുകാരൻ ഇതെന്താണ്, എന്ത് പയ്യനാണ് ഇയാള്? ഇതിലേക്കൂടെയൊക്കെയോ ഞങ്ങളെ കറക്കി കൊണ്ടുപോകുന്നു. അവിടെ സൂര്യാസ്തമയം, സൂര്യൻ അസ്തമിച്ചു. കാറ് പോലെ തന്നെയാണ് ഗൈസ് വെള്ളം. ഓവർ അണ്ടർ സ്റ്റിയറിംഗ് ഒക്കെ ഉണ്ട്. ഓവർ സ്റ്റിയറിംഗ്. ഈ വെള്ളം അങ്ങോട്ട് പോകുന്നു. ഈ വള്ളം തൊഴിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക കഴിവാണ്. നമ്മൾ കാറും ബൈക്കും ഒക്കെ പഠിക്കും, സ്റ്റാമിനയും വേണം. കാറും ബൈക്കും ഒക്കെ പഠിക്കുന്നതുകൊണ്ട് അത് ഒരുപാട് പഠിക്കാനുണ്ട്. എന്നാലേ നമുക്ക് ശരിക്കും വള്ളം തൊഴയാൻ പറ്റത്തുള്ളൂ. ഞങ്ങൾ ഡ്രിഫ്റ്റ് ചെയ്തിരിക്കുകയാണ്. എന്തായാലും അവിടെ അങ്ങ് ദൂരെ സൂര്യാസ്തമയം. ഞങ്ങളുടെ സ്വന്തം പുഞ്ച, പേരറിയാത്ത വള്ളം, മുതലാളി, പേരറിയാത്ത മുതലാളി വിളിക്കുന്നു കേട്ടോ. മുതലാളി വിളിക്കുന്നുണ്ട്, അരവിന്ദണ്ണം വിളിക്കുന്നു. ഞങ്ങൾ വരുവാ. അപ്പം ഞങ്ങൾ കരയിലേക്ക് എത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഗായ്സ്. അങ്ങനെ നീണ്ട പരിശ്രമത്തിന് ശേഷം ഞങ്ങൾ കരയോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. കരയോട് അടുത്തുകൊണ്ടിരിക്കുന്നു. വള്ളം തൊഴിഞ്ഞുകൊണ്ടിരിക്കുക ഗായ്സ്. അങ്ങനെ നീണ്ട 1 മണിക്കൂറത്തെ പ്രയത്നത്തിന് ശേഷം ഞങ്ങൾ കരയെത്തിയിരിക്കുന്നു ഗായ്സ്. അപ്പം ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ഞങ്ങൾ വള്ളം വൈബ്സ് കഴിഞ്ഞു. ഞങ്ങൾ സുരക്ഷിതമായി കരയ്ക്കെത്തിയിരിക്കുന്നു. എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്നു ഞങ്ങളുടെ വള്ളത്തിന്റെ മുതലാളി. താങ്ക് യു ഫോർ ദ റൈഡ്. അപ്പൊ ശരി, ഓക്കെ, ബൈ.